അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. 400 grams ബോൺലെസ് ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2.5 tablespoon കോൺഫ്ലോർ, 1 tablespoon മൈദ, 1 teaspoon പെപ്പർ പൗഡർ, 1 tablespoon ചില്ലി പൗഡർ, 1 tablespoon soy sauce, 1 teaspoon vinegar, half teaspoon salt, 1 egg, half teaspoon chili flakes. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 1 to 2 minutes ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഒരു 30 minutes നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 30 minutes കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വൺ സൈഡ് ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കനൊക്കെ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് ആവശ്യമുള്ള സോസ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി 1/4 cup കെച്ചപ്പ്, 1 tablespoon soy sauce, 1 teaspoon vinegar, half teaspoon sugar. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാനിലോട്ട് ഓയിൽ വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഒരു 6 cloves ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു 30 seconds ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 7 cashew nuts ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതൊന്ന് റോസ്റ്റ് ആയി വരുന്നത് വരെ ഒരു 10 to 15 seconds മതിയാവും. ഇനി ഒരു 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തത് കാരണം ഞാൻ 1/2 tablespoon ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്തത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 1/2 cup ഓണിയൻസും 1/2 cup ക്യാരറ്റ്സും കൂടെ ചേർത്തിട്ടൊന്ന് 1 minute സോട്ട് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യാം. ഓവറൊന്നും ആഡ് ചെയ്യരുത്. നമ്മൾ സോയ സോസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം സോൾട്ട് ഉണ്ടാകും. ഇനി നമുക്ക് 1/2 cup ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു 30 minutes ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള സോസ് മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു 10 to 15 seconds നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു സോസൊക്കെ ചിക്കനിൽ നന്നായിട്ട് കോട്ട് ചെയ്യുന്നത് വരെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കിത് കുറച്ച് സ്പ്രിംഗ് ഓണിയൻസ് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്. വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ ബൈ.